Hi friends, Veranirikina Tracer Overseer A grade exam galka avashyamayittulla subjects aanu nammal kaiyna video vare discuss cheyidukondirunnathu. Adinte bhagamayitte innu njan eduthirikkunna topic aanu survey ile compass survey. Compass survey related aayittu previous year chodichittulla important aayittulla questions um adinte theory portions um aanu cover cheyan udheshikkunnathu. Aadimayittanu channel kaanunnathengil channel subscribe cheya. കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. സോ ഇന്നത്തെ കോമ്പസ് സർവേയുടെ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദ മെത്തേഡ് ഓഫ് സർവേയിങ് വെൻ ഏരിയ ഈസ് ലാർജ് അൺഡുലേറ്റിംഗ് ആൻഡ് ക്രൗഡഡ് ആഡ്സ് മെനി ഡീറ്റെയിൽസ്. അപ്പം ഒരു സർവേ മെത്തേഡ് ആണ്, അതിൽ ഏരിയ ലാർജ് അൺഡുലേറ്റിംഗ് ആൻഡ് ക്രൗഡഡ് ആഡ്സ് മെനി ഡീറ്റെയിൽസ് ആണെങ്കിൽ ഏത് സർവേ മെത്തേഡ് ആണ് ഉപയോഗിക്കുന്നത്? അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ആൻസർ കോമ്പസ് സർവേ. കോമ്പസ് സർവേയുടെ പ്രത്യേകതയാണ് ഏരിയ ലാർജും അൺഡുലേറ്റഡും ക്രൗഡഡ് ആഡ്സ് മെനി ഡീറ്റെയിൽസും ആണെങ്കിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്ന സർവേ മെത്തേഡ് കോമ്പസ് സർവേ ആണ്. ഇനിയും നമുക്ക് കോമ്പസ് സർവേ പ്രിഫർ ചെയ്യുന്ന സ്പീഡ് എന്ന് പറയുന്നത് ഒരു ഫാക്ടറാണ്. എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടണം, പെട്ടെന്ന് ബിയറിങ്സ് എല്ലാം അളന്ന് കിട്ടണം എങ്കിൽ നമ്മുടെ സ്പീഡ് ഓഫ് ട്രാവേഴ്സിങ് അല്ലെങ്കിൽ സ്പീഡ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ആണെങ്കിൽ കോമ്പസ് ആണ് യൂസ് ചെയ്യുന്നത്. ആക്യുറസി അവിടെ കൺസിഡർ ചെയ്യുന്ന ഫാക്ടർ അല്ല. സ്പീഡ് ഒരു ഫാക്ടറായിട്ട് കൺസിഡർ ചെയ്യണമെങ്കിൽ കോമ്പസ് സർവേ ആണ്. ആക്യുറസി അവിടെ ഒരു ഫാക്ടർ അല്ല. അതേപോലെ നമ്മൾ സർവേയുടെ പ്രിൻസിപ്പിൾ എന്താണെന്ന് പറഞ്ഞാൽ ഹോൾ ടു പാർട്ട് ആണ്. ഹോളിൽ നിന്നും പാർട്ട് പാർട്ടായിട്ട് നമ്മൾ സർവേ നടത്തുന്നു. ചെയിൻ സർവേയുടെ നേരത്തെ വീഡിയോയിൽ ചെയിൻ സർവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെയിൻ സർവേക്കകത്ത് പറഞ്ഞത് എന്തായിരുന്നു? ട്രയാങ്കുലേഷൻ ആണ് അതിന്റെ പ്രിൻസിപ്പിൾ. ഇനി കോമ്പസ് സർവേ വരുമ്പം അവിടുത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ട്രാവേഴ്സിംഗ് ആണ്. എന്താണ് ട്രാവേഴ്സിംഗ്? ട്രാവേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ എന്താ, കുറെ നമ്പർ ഓഫ് കണക്റ്റഡ് ലൈൻസ് ആണ്. ഒരു ഫ്രെയിംവർക്ക് വിത്ത് ഹാവിംഗ് കൺസിസ്റ്റിംഗ് ഓഫ് നമ്പർ ഓഫ് കണക്റ്റഡ് ലൈൻസ്. ഇതിന്റെ ട്രാവേഴ്സിംഗ് നമുക്ക് കിട്ടണമെങ്കിൽ ലെങ്തും വേണം, അതേപോലെ ആംഗിൾ അല്ലെങ്കിൽ ഡയറക്ഷനും വേണം. ലെങ്ത് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ചെയിനോ ടേപ്പോ യൂസ് ചെയ്തിട്ടാണ്. ഇനി ഡയറക്ഷനോ ആംഗിൾസോ നമുക്ക് കിട്ടുന്നത് കോമ്പസ്, ഈ ഇൻസ്ട്രുമെന്റ് ആയിട്ടുള്ള കോമ്പസ് യൂസ് ചെയ്തിട്ടാണ്. ലാബിലൊക്കെ കോമ്പസ് സർവേ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് മനസ്സിലാകും. അതിനകത്ത് ലെങ്ത് നിങ്ങൾ ചെയിൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ടേപ്പ് വെച്ചിട്ടോ അളക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബിയറിങ്സ് എടുക്കുന്നത് എവിടുന്നാണ്? കോമ്പസ് ആ ഇൻസ്ട്രുമെന്റിൽ നിന്നാണ്. അപ്പം രണ്ട് കാര്യങ്ങൾ, ലീനിയറും ആംഗുലാറും ആയിട്ടുള്ള മെഷർമെന്റ് കോമ്പസ് സർവേയിൽ എടുക്കുമെന്ന് ഓർത്തിരിക്കുക. അതേപോലെ ചെയിൻ സർവേക്കകത്ത് എന്തു മാത്രമേ ഉള്ളൂ? ലീനിയർ ആയിട്ടുള്ള മെഷർമെന്റ് മാത്രമേ ഉള്ളൂ. കോമ്പസി വരുമ്പം ഈ രണ്ട് കാര്യങ്ങളും അവിടെ ഉണ്ടാവും. എന്തൊക്കെയാണ്? അവിടെ ലെങ്ത് അല്ലെങ്കിൽ ലീനിയർ മെഷർമെന്റ് എടുക്കാൻ വേണ്ടി ടേപ്പ് അല്ലെങ്കിൽ ചെയിൻ ഉണ്ടാവും. ഡയറക്ഷൻ അല്ലെങ്കിൽ ആംഗിൾസ് എടുക്കാൻ, ആംഗുലാർ മെഷർമെന്റ്സ് എടുക്കാൻ ഇവിടെ കോമ്പസും കാണും. സോ ഇത്രയാണ് കോമ്പസ് സർവേക്കകത്ത് ഓർത്തിരിക്കേണ്ടത്. ട്രാവേഴ്സിംഗ് തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. എന്താ, ക്ലോസ്ഡ് ട്രാവേഴ്സ് ഉണ്ട്, ഓപ്പൺ ട്രാവേഴ്സ് ഉണ്ട്. ക്ലോസ്ഡ് ട്രാവേഴ്സ് നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഈ ടൗൺ മാപ്പ്, ടോപ്പോഗ്രഫിക്കൽ മാപ്പുകൾക്കൊക്കെയാണ് ക്ലോസ്ഡ് ട്രാവേഴ്സുകൾ ഉപയോഗിക്കുന്നത്. എന്നുവെച്ചാൽ ക്ലോസ് ചെയ്യും, ആ ട്രാവേഴ്സ് എന്തെങ്കിലും ക്ലോസ് ചെയ്യും. ഓപ്പൺ ട്രാവേഴ്സ് എന്ന് പറയുന്ന ലെങ്ത് വൈസ് പോകുന്ന ട്രാവേഴ്സ് ആണ്, ലൈക്ക് റോഡ്, റെയിൽവേ, അതിൻ്റെയൊക്കെ സർവേയിങ് മെത്തേഡിലാണ് നമ്മൾ ഓപ്പൺ ട്രാവേഴ്സ് പറയുന്നത്. സോ ട്രാവേഴ്സ് ആണ് കോമ്പസ് സർവേയുടെ പ്രിൻസിപ്പിൾ എന്ന് മെയിൻലി ഓർത്തിരിക്കണം. സോ ഇവിടുത്തെ ആൻസർ എന്ത് വരും? ഓപ്ഷൻ ബി, കോമ്പസ് സർവേ. ദ ലൈൻസ് ഓഫ് എർത്ത്സ് മാഗ്നറ്റിക് ഫീൽഡ് റൺ ഫ്രം, എർത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ലൈന് എവിടുന്നാണ് റൺ ചെയ്യുന്നത്? ഫ്രം, ആൻസർ സൗത്ത് ടു നോർത്ത്. ദ ലൈൻസ് ഓഫ് എർത്ത്സ് മാഗ്നറ്റിക് ഫീൽഡ് ഈസ് റൺസ് ഫ്രം, സൗത്തിൽ നിന്നും നോർത്തിലേക്കാണ് റൺ ചെയ്യുന്നത്. സോ ആൻസർ ഈസ് ഓപ്ഷൻ ബി. അറ്റ് ഇക്വേറ്റർ ദ എമൗണ്ട് ഓഫ് ഡിപ് ഈസ്, ഈ ഭാഗത്തു നിന്ന് ചോദിക്കുന്നത് ഡിപ്പിന്റെ ഡെഫിനിഷന് ഇക്വേറ്ററും പോളിയുമുള്ള ഡിപ്പിന്റെ വാല്യൂവുമാണ്. അപ്പൊ ആദ്യം എന്താണ് ഡിപ്പ് എന്ന് നോക്കണം. ഡിപ്പ് എന്ന് പറയുന്നത് ഫ്രീയലി സസ്പെൻഡ് ആയിട്ടുള്ള നീഡിലും ഹൊറിസോണ്ടലും മേക്ക് ചെയ്യുന്ന വെർട്ടിക്കൽ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് ഡിപ്പ്. ഓക്കെ, ഇനിയും ഇക്വേറ്ററിൽ ഡിപ്പിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് സീറോ ആണ്. പോളിൽ ഡിപ്പിന്റെ വാല്യൂ 90 ഡിഗ്രി ആണ്. അപ്പൊ ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഡിപ്പിന്റെ വാല്യൂ എവിടെയാണ്? അറ്റ് ഇക്വേറ്റർ. സോ ഇപ്പൊ ആൻസർ എന്ത് വരും? ഇക്വേറ്ററിലാണെങ്കിൽ ഡിപ്പിന്റെ വാല്യൂ എന്താണ്? സീറോ ആണ്. പോളിലെയും കേസ് ചോദിച്ചിട്ടുള്ളതാണ്, അപ്പൊ അത് ഓർത്തിരിക്കണം. പിന്നെ അതേപോലെ ഡെഫിനിഷനും. ദ ഹൊറിസോണ്ടൽ ആംഗിൾ ബിറ്റ്വീൻ ദ ട്രൂ മെറിഡിയൻ ആൻഡ് സർവേ ലൈൻ ഈസ് കോൾഡ്.
ട്രൂ മെറിഡിയനും സർവേ ലൈനും മേക്ക് ചെയ്യുന്ന ഹൊറിസോണ്ടൽ ആംഗിളിനെ വിളിക്കുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് ആദ്യം നമുക്ക് മെയിൻലി മൂന്ന് മെറിഡിയൻസ് പഠിക്കാനുണ്ട്. ആ മെറിഡിയൻ ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. മൂന്ന് മെറിഡിയനിലെ ആദ്യത്തേതാണ് ട്രൂ മെറിഡിയൻ. ട്രൂ മെറിഡിയൻ എന്ന് പറയുന്നത് ജിയോഗ്രഫിക്കൽ മെറിഡിയൻ വിച്ച് ഈസ് പാസിംഗ് ത്രൂ എർത്ത്സ് നോർത്ത് ആൻഡ് സൗത്ത് പോൾ. എർത്തിന്റെ നോർത്തും സൗത്ത് പോളിലൂടെയും പാസ് ചെയ്യുന്ന ജിയോഗ്രഫിക്കൽ മെറിഡിയനെയാണ് ട്രൂ മെറിഡിയൻ എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് ആണ് മാഗ്നറ്റിക് മെറിഡിയൻ. മാഗ്നറ്റിക് മെറിഡിയൻ ഈസ് എ ഇൻഡിക്കേറ്റർ ഫ്രീയലി സസ്പെൻഡഡ് മാഗ്നറ്റിക് നീഡിൽ ഓവർ എ ഫൈൻ പോയിന്റഡ് പിവറ്റ്. അതിനെയാണ് എന്ത് മാഗ്നറ്റിക് മെറിഡിയൻ എന്ന് പറഞ്ഞ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആർബിട്രറി മെറിഡിയൻ. ആർബിട്രറി മെറിഡിയൻ എന്ന് പറയുന്നത് എനി കൺവീനിയന്റ് ഡയറക്ഷൻ ടുവേർഡ്സ് എ പെർമനന്റ് ഓർ പ്രൊമിനന്റ് വർക്ക് ഓർ സിഗ്നൽ. അതിനെയാണ് നമ്മൾ ആർബിട്രറി മെറിഡിയൻ എന്ന് പറയുന്നത്. ഇനി ആദ്യത്തെ ട്രൂ മെറിഡിയനും സർവേ ലൈനും മേക്ക് ചെയ്യുന്ന ആംഗിളിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്രൂ ബിയറിംഗ് അഥവാ അസിമുത്ത്. ട്രൂ ബിയറിംഗ് അല്ലെങ്കിൽ അസിമുത്ത് എന്ന് പറഞ്ഞാൽ ട്രൂ മെറിഡിയനും സർവേ ലൈനും മേക്ക് ചെയ്യുന്ന ആംഗിൾ ആണ്. നെക്സ്റ്റ് മാഗ്നറ്റിക് ബിയറിംഗ് അല്ലെങ്കിൽ വെറും ബിയറിംഗ് എന്ന് പറയുന്നത് മാഗ്നറ്റിക് മെറിഡിയനും സർവേ ലൈനും മേക്ക് ചെയ്യുന്ന ആംഗിൾ ആണ് ബിയറിംഗ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ബിയറിംഗ്. നെക്സ്റ്റ് അവസാനത്തെയാണ് ആർബിട്രറി ബിയറിംഗ്. ആർബിട്രറി ബിയറിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ആർബിട്രറി മെറിഡിയനും ഈ പറയുന്ന സർവേ ലൈനും മേക്ക് ചെയ്യുന്ന ആ ഒരു ആംഗിളിനെയാണ് ആർബിട്രറി ബിയറിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യനകത്ത് ട്രൂ മെറിഡിയനും സർവേ ലൈനും മേക്ക് ചെയ്യുന്നത് ആൻസർ അസിമുത്ത്. നെക്സ്റ്റ് ആണ് ഡിപ്പ്. ഡിപ്പ് എന്ന് പറയുന്നത് എന്താണ്, ഡിപ്പ് എന്ന് പറയുന്നത് വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു ആംഗിൾ ആണ്. ഫ്രിയലി സസ്പെൻഡഡ് ആയിട്ടുള്ള മാഗ്നറ്റിക് നീഡിലും ഹൊറിസോണ്ടലും മേക്ക് ചെയ്യുന്ന വെർട്ടിക്കൽ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് ഡിപ്പ്. നെക്സ്റ്റ് ഡിക്ലിനേഷൻ ആണ്. ഡിക്ലിനേഷൻ എന്ന് പറയുന്നത് ട്രൂ മെറിഡിയനും മാഗ്നറ്റിക് മെറിഡിയനും മേക്ക് ചെയ്യുന്ന ഹൊറിസോണ്ടൽ ആംഗിൾ ആണ്. ഓക്കെ, ദ ഹൊറിസോണ്ടൽ ആംഗിൾ ബിറ്റ്വീൻ ട്രൂ മെറിഡിയൻ ആൻഡ് മാഗ്നറ്റിക് മെറിഡിയൻ ഈസ് നോൺ ആസ്. കഴിഞ്ഞ സ്ലൈഡിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ട്രൂ മെറിഡിയനും മാഗ്നറ്റിക് മെറിഡിയനും മേക്ക് ചെയ്യുന്ന ഹൊറിസോണ്ടൽ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് എന്ത്, ഡിക്ലിനേഷൻ. ഇനി ഡിക്ലിനേഷന് കുറച്ച് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ആ ഡിക്ലിനേഷന്റെ വേരിയേഷൻ അത് ഇമ്പോർട്ടൻ്റ് ആണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ, നമുക്ക് അതൊന്ന് നോക്കാം. സോ നമ്മൾ ഡിക്ലിനേഷൻ എന്താ നോക്കി, എന്തായിരുന്നു ഹൊറിസോണ്ടൽ ആംഗിൾ ബിറ്റ്വീൻ ട്രൂ മെറിഡിയൻ ആൻഡ് മാഗ്നറ്റിക് മെറിഡിയൻ ആണ് ഡിക്ലിനേഷൻ എന്ന് പറഞ്ഞു. ഇനി ഇതിന്റെ കുറച്ച് വേരിയേഷൻസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് എന്താന്ന് നോക്കാം. ദ വാല്യൂ ഓഫ് ഡിക്ലിനേഷൻ അറ്റ് എ പ്ലേസ് നെവർ റിമൈൻസ് കോൺസ്റ്റന്റ് ബട്ട് ചേഞ്ചസ് ഫ്രം ടൈം ടു ടൈം. ഡിക്ലിനേഷന്റെ വാല്യൂ എന്ന് പറയുന്നത് ഓരോ പ്ലേസിലും കോൺസ്റ്റന്റ് ആയിട്ട് റിമൈൻസ് ചെയ്യാറില്ല, സമയം മാറും തോറും അതിന് എന്തുണ്ടാവുന്നുണ്ട്, ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ പഠിക്കുന്ന നാല് ടൈപ്സ് ഓഫ് വേരിയേഷൻസ് ഇൻ ഡിക്ലിനേഷൻസ് ആണ്. ആദ്യത്തേതാണ് ഡൈറൂണൽ വേരിയേഷൻ, നെക്സ്റ്റ് ആനുവൽ വേരിയേഷൻ, സെക്യുലർ വേരിയേഷൻ, ലാസ്റ്റ് വൺ ഇറഗുലർ വേരിയേഷൻ. എന്താണ് ആദ്യത്തെ, ഡൈറൂണൽ, ആനുവൽ, സെക്യുലർ ആൻഡ് ഇറഗുലർ വേരിയേഷൻസ് ആണ് നമുക്ക് ഡിക്ലിനേഷനകത്ത് പഠിക്കാനുള്ള നാല് ടൈപ്സ് എന്ന് പറഞ്ഞു. ഇനി ഇത് ഓരോന്ന് വീതം നമുക്കൊന്ന് നോക്കാം. സോ വേരിയേഷനിൽ ആദ്യത്തേതാണ് ഡൈറൂണൽ വേരിയേഷൻ. ഡൈറൂണൽ വേരിയേഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഡെയിലി വേരിയേഷൻ. അതെന്ന് പറയുന്നത് ഇറ്റ്സ് എ സിസ്റ്റമാറ്റിക് ഡിപ്പാർച്ചർ ഓഫ് ദ ഡിക്ലിനേഷൻ ഫ്രം ഇറ്റ്സ് മീൻ വാല്യൂ ഡ്യൂറിങ് എ പീരീഡ് ഓഫ് 24 hours. എന്ന് വെച്ചാൽ ഡെയിലി 24 hours ഉണ്ടാവുന്ന ആ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ വേരിയേഷനെയാണ് ഡൈറൂണൽ വേരിയേഷൻ എന്ന് പറയുന്നത്. ഇനി ഇത് കുറച്ച് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഡൈറൂണൽ വേരിയേഷൻ എന്ന് പറയുന്നത് കുറച്ച് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ ഫാക്ടേഴ്സ് ഏതാന്ന് നോക്കാം. ആദ്യത്തേതാണ് ലൊക്കാലിറ്റി. ലൊക്കാലിറ്റി എന്ന് പറയുന്നത് മാഗ്നറ്റിക് പോൾസിലെ ഡൈറൂണൽ വേരിയേഷൻ കൂടുതലും ഇക്വേറ്ററി കുറവുമായിരിക്കും. ഇപ്പം ലൊക്കാലിറ്റി അനുസരിച്ചിട്ടാണ് എങ്കിൽ എർത്തിൻ്റെ മാഗ്നറ്റിക് പോൾസിൽ ഡിക്ലിനേഷൻ എന്ന് പറയുന്നത് കൂടുതലും ഇക്വേറ്ററിൽ കുറവുമായിരിക്കും. എന്ത്, ഡൈറൂണൽ വേരിയേഷൻ. നെക്സ്റ്റ് സീസൺ ഓഫ് ദി ഇയർ. കൂടുതലും കൺസിഡറബ്ലി സമ്മറിലാണ് ഡൈറൂണൽ വേരിയേഷൻ കൂടുതലുള്ളത് ദാൻ ദാറ്റ് ഓഫ് വിൻ്റർ സീസൺ. ഓക്കെ, സീസൺ വെച്ച് പറയുമ്പോൾ സമ്മറിലാണ് കൂടുതൽ. ടൈം ആണ് എങ്കിൽ മോർ ഇൻ ഡേ ആൻഡ് ലെസ് ഇൻ നൈറ്റ്. ഡേയിലാണ് കൂടുതൽ, നൈറ്റിൽ കുറവായിരിക്കും. ആൻഡ് ലാസ്റ്റ് വൺ, ദ എമൗണ്ട് ഓഫ് ഡെയിലി വേരിയേഷൻ ഈസ് ചേഞ്ചസ് ഫ്രം ഇയർ ടു ഇയർ. ഓരോ ദിവസം വീതം ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ്
ഒരു ഇയർ എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ വേരിയേഷൻ ഉണ്ടാവുന്നുണ്ട് ഡിക്ലിനേഷനിൽ. സോ അതുകൊണ്ട് എമൗണ്ട് ഓഫ് ഡെയിലി വേരിയേഷൻ വിൽ ബി ചേഞ്ചസ് ഫ്രം ഇയർ ടു ഇയർ. വർഷം കഴിയും തോറും ഈ ഡയറുനൽ വേരിയേഷന്റെ എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചേഞ്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഡയറുനൽ വേരിയേഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഡെയിലി വേരിയേഷൻ, 24 hours ഡിക്ലിനേഷന്റെ വേരിയേഷൻ ആണ്. അതിൽ ആദ്യത്തേത് ലൊക്കാലിറ്റി ആണ്, മാഗ്നറ്റിക് പോൾസിൽ കൂടുതലാണ്, ഇക്വേറ്ററിക് കുറവാണ്. ദെൻ സീസൺ എന്ന് പറയുന്നത് സമ്മറിൽ കൂടുതലാണ്, ടൈം ആണെങ്കിൽ ഡേയിലാണ് കൂടുതൽ, നൈറ്റിൽ കുറവാണ്. ഇത്രയേ ഉള്ളൂ ഡയറുനൽ വേരിയേഷൻ. നെക്സ്റ്റ് വൺ ആണ് ആനുവൽ വേരിയേഷൻ. ആനുവൽ വേരിയേഷൻ എന്ന് പറയുന്നത് വേരിയേഷൻ വിച്ച് ഹാസ് ഇയർലി പീരീഡ്. ഇയർലി പീരീഡിലായിരിക്കും വേരിയേഷൻ ഒക്കെ ചെയ്യുന്നത്. ദ ഡിക്ലിനേഷൻ ഹാസ് എ ഇയർലി സ്വിംഗ് ഓഫ് എബൌട്ട് 1 minute or 2 minute ഇൻ ആംപ്ലിറ്റ്യൂഡ് ആൻഡ് ഇറ്റ് ഈസ് വേരീസ് ഫ്രം പ്ലേസ് ടു പ്ലേസ്. പ്ലേസ് ടു പ്ലേസിൽ എന്ത് ചെയ്യുന്നുണ്ട്, വേരി ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ആനുവൽ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് വൺ ആണ് സെക്യുലർ വേരിയേഷൻ. സെക്യുലർ വേരിയേഷനെ ഓർത്തിരിക്കേണ്ടത് ഡ്യൂ ടു ദിസ് മാഗ്നിറ്റ്യൂഡ്, ഇറ്റ്സ് മാഗ്നിറ്റ്യൂഡ്, സെക്യുലർ വേരിയേഷൻ ഈസ് എ ഇമ്പോർട്ടൻറ്റ്, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വർക്ക് ഓഫ് എ സർവേയർ. സോ അത്ര ഓർത്തിരുന്നാൽ മതി സെക്യുലർ വേരിയേഷൻ. നെക്സ്റ്റ് വൺ ആണ് ഇറഗുലർ വേരിയേഷൻ. ഇറഗുലർ വേരിയേഷൻ എഫക്ട് ചെയ്യാന്ന് വെച്ചാൽ, ഇറഗുലർ വേരിയേഷൻ ഉണ്ടാകുന്നത് മാഗ്നറ്റിക് സ്ട്രോംസ്, എർത്ത് വേക്സ്, അതർ സോളാർ ഇൻഫ്ലുവൻസ് കാരണമായിരിക്കും അങ്ങനെയുള്ള ഒരു വേരിയേഷൻ, ഇറഗുലർ വേരിയേഷൻ ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ അത് എത്ര എമൗണ്ടിൽ എത്ര ഏത് നേരത്താണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഇറഗുലർ വേരിയേഷൻ എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നാണ് ഓർത്തിരിക്കേണ്ടത്. അത് നമുക്ക് പ്രത്യേകിച്ച് എത്ര കൂടുതലാണ് ആകും, അല്ലെങ്കിൽ എന്റെ എമൗണ്ട് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പഠിച്ചത് ഡിക്ലിനേഷൻ എന്താണെന്നു, ഡിക്ലിനേഷനെ എഫക്റ്റ് കുറച്ച് വേരിയേഷൻസ് പറഞ്ഞു. ആ വേരിയേഷൻ ആണ് ഡയറുനൽ എന്ന് വെച്ചാൽ ഡെയിലി വേരിയേഷൻ ആണ്, ആനുവൽ എന്ന് വെച്ചാൽ ഇയർ പീരീഡ് ഓഫ് വേരിയേഷൻ ആണ്, സെക്യുലർ എന്ന് വെച്ചാൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വർക്ക് ഓഫ് സർവേറിന്റെ വേരിയേഷൻ ആണ്, ആൻഡ് ദെൻ ഇറഗുലർ വേരിയേഷൻ എന്ന് പറയുന്നത് മാഗ്നറ്റിക് സ്ട്രോംസ്, എർത്ത് വേക്സ്, അതർ സോളാർ ഇൻഫ്ലുവൻസ് കാരണം ഉണ്ടാവുന്ന വേരിയേഷൻ ആണ്. സോ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ആ ചെറിയ പോയിന്റ്സ് മാത്രം ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ദ ലൈൻ പാസസ് ത്രൂ ദ പോയിന്റ് അറ്റ് വിച്ച് മാഗ്നറ്റിക് ഡിക്ലിനേഷൻ ഈസ് ഈക്വൽ അറ്റ് ദ ഗിവൺ ടൈം ആർ കോൾഡ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് മാഗ്നറ്റിക് ഡിക്ലിനേഷൻ എന്ന് അറിയണം. മാഗ്നറ്റിക് ഡിക്ലിനേഷൻ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെയാണ്, ട്രൂ മെറിഡിയനും മാഗ്നറ്റിക് മെറിഡിയനും മേക്ക് ചെയ്യുന്ന ഹൊറിസോണ്ടൽ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് ഡിക്ലിനേഷൻ. ഇനി ഡിക്ലിനേഷൻ എന്ന് പറയുന്ന രണ്ട് തരമുണ്ട്, ഡിക്ലിനേഷൻ ഈസ്റ്റ് ഉണ്ട്, ഡിക്ലിനേഷൻ വെസ്റ്റ് ഉണ്ട്. ഡിക്ലിനേഷൻ ഈസ്റ്റിനെ തന്നെയാണ് പോസിറ്റീവ് ഡിക്ലിനേഷൻ എന്ന് പറയുന്നത്, പോസിറ്റീവ് ഡിക്ലിനേഷൻ. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ട്രൂ മെറിഡിയന്റെ റൈറ്റ് ഭാഗത്തായിട്ടാണ് മാഗ്നറ്റിക് മെറിഡിയന്റെ ആംഗിൾ നിൽക്കുന്നത്. ട്രൂ മെറിഡിയന്റെ റൈറ്റിലാണ് മാഗ്നറ്റിക് മെറിഡിയൻ നിൽക്കുന്നതെങ്കിൽ അതിനെ ഡിക്ലിനേഷൻ ഈസ്റ്റ് അഥവാ പോസിറ്റീവ് ഡിക്ലിനേഷൻ എന്ന് പറയും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡിക്ലിനേഷൻ വെസ്റ്റ് അല്ലെങ്കിൽ നെഗറ്റീവ് ഡിക്ലിനേഷൻ. അതിന്റെ പ്രത്യേകത ട്രൂ മെറിഡിയന്റെ ലെഫ്റ്റ് ഭാഗത്താണ് മാഗ്നറ്റിക് മെറിഡിയൻ ലേ ചെയ്യുന്നത്, അതിന്റെ ആംഗിൾ മേക്ക് ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് ഡിക്ലിനേഷൻ വെസ്റ്റ് അല്ലെങ്കിൽ അഥവാ നെഗറ്റീവ് ഡിക്ലിനേഷൻ എന്ന് പറയുന്നത്. ഇനി ഇവിടെ എന്താണ് ചോദിച്ചിരിക്കുന്നത്, മാഗ്നറ്റിക് ഡിക്ലിനേഷനുകൾ ഒരേപോലെയുള്ള മാഗ്നറ്റിക് ഡിക്ലിനേഷൻ പാസ് ചെയ്തു പോകുന്ന ലൈനെ വിളിക്കുന്ന പേരെന്താണ്? ആൻസർ ആണ് ഐസഗോണിക് ലൈൻസ്. ഇനി ഇതിനകത്ത് ഓപ്ഷൻ ഉള്ളതുകൂടി നോക്കുക, അതും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് വൺ ആണ് എഗോണിക് ലൈൻസ്. എഗോണിക് ലൈൻസ് എന്ന് പറയുന്നത് സീറോ ഡിക്ലിനേഷൻ, എന്താണ് സീറോ ഡിക്ലിനേഷൻ ഉള്ള ലൈൻസ് ആണ് എന്ത് പറയുന്നത്, എഗോണിക് ലൈൻസ്. സീറോ ഡിക്ലിനേഷനെയാണ് എഗോണിക് ലൈൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് ഐസോക്ലിനിക്. ഐസോക്ലിനിക് ലൈൻസ് എന്ന് പറയുന്നത് മെയിൻലി ഡിപ്പ് സെയിം ആകുന്ന ലൈനുകൾ, ഡിപ്പ് സെയിം ആകുന്ന ലൈൻസിനെ വിളിക്കുന്ന പേരാണ് ഐസോക്ലിനിക്. എന്തായിരുന്നു ഡിപ്പ് എന്ന് പറയുന്നത്, ഫ്രീലി സസ്പെൻഡഡ് ആയിട്ടുള്ള നീഡിലും ഹൊറിസോണ്ടലും മേക്ക് ചെയ്യുന്ന വെർട്ടിക്കൽ ആംഗിളാണ്. അപ്പൊ ആ അങ്ങനെ കിട്ടുന്ന കുറെ പോയിന്റ്സുകൾ, സെയിം ആയിട്ടുള്ള ഡിപ്പുകൾ ചേർത്ത് വരയ്ക്കുന്ന ലൈനെ വിളിക്കുന്ന പേരാണ് ഐസോക്ലിനിക് ലൈൻസ്. ഓക്കെ, അപ്പൊ ഐസോഗോണിക് ലൈൻസ് എന്ന് പറയുന്നത് സെയിം മാഗ്നറ്റിക് ഡിക്ലിനേഷൻ ആണ്. ഐസോക്ലിനിക് ലൈൻസ് എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ ഡിപ്പ് സെയിം ആയിരിക്കും. എഗോണിക് ലൈൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, എഗോണിക് ലൈൻസിൽ സീറോ ഡിക്ലിനേഷൻ ആണ്. ഓക്കെ, വാട്ട് ഈസ് ദ കോമ്പസ് വിത്ത് ഗ്രാജുവേഷൻസ് ആർ മാർക്ക്ഡ് ആസ് സൗത്ത് വിത്ത് സീറോ ആൻഡ് നോർത്ത് വിത്ത് 180 degree. നമുക്ക് മെയിൻലി രണ്ട് ടൈപ്പ് കോമ്പസുകളാണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിനകത്ത് ഒരു കോമ്പസിൽ ഗ്രാജുവേഷൻസ് മാർക്ക് ചെയ്തിരിക്കുന്നതിൽ
സീറോ എന്ന് പറയുന്ന ഡിഗ്രീസ് മാർക്ക് ചെയ്തിരിക്കുന്ന സൗത്തിലും നോർത്തില് ക്ലോക്ക് വൈസ് ആയിട്ട് പോയിട്ട് നോർത്തിൽ 180 ഡിഗ്രിയുമാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ ടൈപ്പ് കോമ്പസിനെ വിളിക്കുന്ന പേരെന്താണെന്നാണ് ചോദ്യം. ആൻസർ എന്ന് പറയുന്നത് പ്രിസ്മാറ്റിക് കോമ്പസ്. എന്താണ് പ്രിസ്മാറ്റിക് കോമ്പസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സൗത്തിൽ സീറോയും നോർത്തിൽ 180 ഡിഗ്രിയും, പിന്നെയും കംസ് ബാക്ക് ടു ഇൻ സൗത്തിൽ തന്നെ 360 ഡിഗ്രി വരും. സോ ഇതാണ് പ്രിസ്മാറ്റിക് കോമ്പസ്. ഇനി പ്രിസ്മാറ്റിക് കോമ്പസിന്റെ കുറച്ച് കാര്യങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, എക്സാമിന് ചോദിച്ചിട്ടുള്ളതുമാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഡിഫറൻസ് അല്ലെങ്കിൽ പ്രിസ്മാറ്റിക് കോമ്പസും സർവേയർ കോമ്പസും തമ്മിലുള്ള ആ ഡിഫറൻസ് മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ പ്രിസ്മാറ്റിക് കോമ്പസ് ആദ്യം എടുക്കാം. ഇതിനകത്തെ നീഡിൽ എന്ന് പറയുന്നത് ബ്രോഡ് നീഡിൽ ടൈപ്പാണ്. ഏത് ടൈപ്പാണ്? ബ്രോഡ് നീഡിൽ ടൈപ്പാണ് ഈ പറയുന്ന ഇതിനകത്തുള്ള നീഡിൽ എന്ന് പറയുന്നത്. അതേപോലെ മാഗ്നറ്റിക് നീഡില് ഗ്രാജുവേറ്റഡ് സർക്കിൾസ്, ബോക്സ് നമ്മൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്തില്ല, മൂവ് ചെയ്തില്ല. ഏതൊക്കെയാണ്? മാഗ്നറ്റിക് നീഡിലും ഗ്രാജുവേറ്റഡ് സർക്കിളും ബോക്സ് മൂവ് ചെയ്യുന്നുണ്ട്, മൂവ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്യത്തില്ല, മൂവ് ചെയ്യത്തില്ല. അതാണ് പ്രിസ്മാറ്റിക് കോമ്പസിന്റെ ഒരു പ്രത്യേകത. അതേപോലെ ഗ്രാജുവേഷൻസ് ഇൻവേർട്ടഡ് ആയിട്ടിരിക്കും. എന്താണ് ഗ്രാജുവേഷൻസ് എന്ന് പറയുന്നത്? എന്താണ് ഇൻവേർട്ടഡ് ആണ്. അത് പ്രിസ്മാറ്റിക് കോമ്പസ് എന്ന പേരിൽ തന്നെയുണ്ട്, അതിനകത്തൊരു പ്രിസമുണ്ട്, ഹാവ് എ പ്രിസം, അതിനൊരു പ്രിസമുണ്ട്. അതേപോലെ സൈറ്റിങ്ങും റീഡിങ്ങും സൈമിൾട്ടേനിയസ്ലി ആയിട്ട് നമുക്ക് ഈ പ്രിസ്മാറ്റിക് കോമ്പസിനകത്ത് ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ്? സൈറ്റിങ്ങും റീഡിങ്ങും ഒരേപോലെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് വേണമെങ്കിൽ ട്രിപ്പോർഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹാൻഡ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു വാല്യൂസ് അല്ലെങ്കിൽ ബിയറിങ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന്റെ ഡയമീറ്റർ ഈ ബോക്സിന്റെ അല്ലെങ്കിൽ ഈ കോമ്പസിന്റെ ഡയമീറ്റർ എന്ന് വെച്ചാൽ 8 to 12 centimeter ആണ്. ഓക്കെ, 8 to 12 centimeter ആണെന്ന് ഓർത്തിരിക്കണം. അതിന്റെ വെർട്ടിക്കൽ സ്പിൻഡിൽ എന്ന് പറയുന്നത് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്സ് ആണ്. ഓക്കെ, ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്സ് ആണ്. അതേപോലെ ഇവിടെ ഉപയോഗിക്കുന്ന പ്രിസ്മാറ്റിക് കോമ്പസിനകത്ത് ഹോൾ സർക്കിൾ ബിയറിംഗ് സിസ്റ്റമാണ്. ഹോൾ സർക്കിൾ ബിയറിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് 0 to 360 വരെ ആയിരിക്കും ബിയറിംഗ് വാല്യൂസ് ഈ പ്രിസ്മാറ്റിക് കോമ്പസിലൂടെ നമുക്ക് റീഡിങ്സ് കിട്ടുന്നത്. ഓക്കെ, ബിയറിങ്സ് നമുക്ക് കിട്ടുന്നത് എന്താണ്, 0 to 360 ആണ്. അതാണ് ഹോൾ സർക്കിൾ ബിയറിംഗ് എന്ന് പറയുന്നത്. ഇതിന്റെ ലീസ്റ്റ് കൗണ്ടും ഓർത്തിരിക്കണം. ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് 30 minutes ആണ്. 30 minutes ആണ് പ്രിസ്മാറ്റിക് കോമ്പസിന്റെ ലീസ്റ്റ് കൗണ്ട്. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. പ്രിസ്മാറ്റിക് കോമ്പസിനകത്ത് അറിഞ്ഞിരിക്കേണ്ടത് വെച്ചാൽ മാഗ്നറ്റിക് നീഡിലും ഗ്രാജുവേറ്റഡ് സർക്കിളും ബോക്സ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് മൂവ് ചെയ്തില്ല. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന നീഡിൽ എന്ന് പറയുന്ന ബ്രോഡ് നീഡിൽ ടൈപ്പാണ്. ഗ്രാജുവേഷൻസ് ഇൻവേർട്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ അതിന്റെ ഇതിനൊരു പ്രിസം, പ്രിസ്മാറ്റിക് എന്ന് പറയുന്ന പേരിനകത്ത് ഒരു പ്രിസമുണ്ട്. അതുകൊണ്ട് സൈറ്റിങ്ങും റീഡിങ്ങും സൈമിൾട്ടേനിയസ്ലി ആയിട്ടായിരുന്നു ചെയ്യുന്നത്. ട്രിപ്പോർഡ് ഉപയോഗിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഹാൻഡ്സ് ഉപയോഗിച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്ത് ഇതിന്റെ ബിയറിങ്സ് നമുക്ക് വാല്യൂ കിട്ടും. 8 to 12 centimeter ആണ് അതിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. വെർട്ടിക്കൽ സ്പിൻഡിൽ ഇൻ ആൻഡ് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്. എന്താണ് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ്സ്? ഇതെന്ന് പറയുന്നതിൽ നിന്ന് കിട്ടുന്ന ബിയറിംഗ് വാല്യൂസ് എന്ന് പറയുന്ന ഹോൾ സർക്കിൾ ബിയറിംഗ് ആണ്, ഹോൾ സർക്കിൾ ബിയറിംഗ് സിസ്റ്റം ആണ്. ലീസ്റ്റ് കൗണ്ട് എന്ന് പറയുന്നത് 30 minutes ആണ്. ഇത്രയും കാര്യങ്ങൾ പ്രിസ്മാറ്റിക് കോമ്പസിനകത്ത് അറിഞ്ഞിരിക്കണം. സോ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്തായാലും ഗ്രാജുവേഷന് സൗത്ത് സീറോയും നോർത്ത് 180 ആണെങ്കിൽ അവിടെ ഏത് ടൈപ്പ് കോമ്പസ് ആണ്? ആൻസർ പ്രിസ്മാറ്റിക് കോമ്പസ്. വാട്ട് ഈസ് എ കോമ്പസ് ദാറ്റ് ഹാസ് എ ഗ്രാജുവേഷൻ മാർക്ക്ഡ് 0 degree ഓൺ ദ നോർത്ത് ആൻഡ് സൗത്ത് ആൻഡ് 90 degree ഓൺ ദ ഈസ്റ്റ് ആൻഡ് വെസ്റ്റ്? ഇപ്പം നമ്മൾ രണ്ട് കോമ്പസ് പഠിക്കാനുള്ള ഇവിടെ, പ്രിസ്മാറ്റിക് കോമ്പസും സർവേയർ കോമ്പസും. നമ്മൾ ഓൾറെഡി പ്രിസ്മാറ്റിക് കോമ്പസ് പഠിച്ചു, ഇനി സർവേയർ കോമ്പസ് ആണ്. സർവേയർ കോമ്പസിന്റെ പ്രത്യേകതയാണ് ഇവിടെ എൻ്റർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ സർവേയർ കോമ്പസ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണ്? നോർത്തിലും സൗത്തിലും 0 degree മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്, ഈസ്റ്റിലും വെസ്റ്റിലും 90 degree. അതിനെയാണ് ഏത് കോമ്പസ് എന്ന് പറയുന്നത്? സർവേയർ കോമ്പസ്. ഇനി സർവേയർ കോമ്പസിന് കുറച്ച് കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു പ്രിസ്മാറ്റിക് കോമ്പസിന് അത് ബ്രോഡ് നീഡിൽ ടൈപ്പാണ്. നമ്മൾ സർവേയറിലോട്ട് വരുമ്പം അത് എഡ്ജ് ബാർ ടൈപ്പാണ്. ഫിഗറിനകത്ത് കാണുക, ആ എഡ്ജ് ബാർ ടൈപ്പാണ് അതിന്റെ നീഡിൽ എന്ന് പറഞ്ഞു. അതേപോലെ അവിടെ ഗ്രാജുവേഷൻസ് ഇൻവേർട്ടഡ് ആയിട്ടാണ് കാണുന്നത്, കാരണം അവിടെ ഒരു പ്രിസം അറ്റാച്ച് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് അവിടെ ഗ്രാജുവേഷൻസ് ഇൻവേർട്ടഡ് ആണ്. ഇവിടെ അങ്ങനെ ഇല്ല, ഗ്രാജുവേഷൻസ് ഇറക്റ്റ് ആണ്. ഗ്രാജുവേഷൻസ് എന്താണ്? ഇറക്റ്റ് ആണ്. നേരത്തെ പ്രിസ്മാറ്റിക്കിനകത്ത് അതിനകത്ത് പ്രിസമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു, ഇവിടെ അങ്ങനെയല്ല, പ്രിസമല്ല. അതിന് പകരം റീഡ് ഡയറക്ട്ലി ഫ്രം ദ ടോപ്പ് ഓഫ് ദ ഗ്ലാസ്. ഇവിടെ ഗ്ലാസ് ആണ് വെച്ചിരിക്കുന്നത്, അപ്പം അതിന്റെ ടോപ്പിൽ നിന്നായിരിക്കും റീഡിംഗ് നമ്മൾ എടുക്കുന്നത്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് സൈമിൾട്ടേനിയസ്ലി ആയിട്ട് സൈറ്റിങ്ങും റീഡിങ്ങും ചെയ്യാൻ പറ്റുമായിരുന്നു പ്രിസ്മാറ്റിക്കിനകത്ത്. സർവേറി വരുമ്പോൾ അത് നമുക്ക് സാധ്യമല്ല. സൈറ്റിങ്ങും റീഡിങ്ങും ഒരേപോലെയല്ല ചെയ്യുന്നത്. അതേപോലെ ട്രിപ്പോഡ് എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നുകിൽ മേ ഓർ മേ നോട്ട്, അത് അവിടെ നമുക്ക് വേണമെന്നില്ല, അല്ലെങ്കിൽ ഹാൻഡ് ഉപയോഗിച്ചിട്ടായിരിക്കും നമുക്ക് ബിയറിംഗ് കിട്ടും. ഇവിടെയാണെങ്കിൽ സർവേറിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഈ ടൈപ്പ് കോമ്പസിന് എന്താണ് ട്രിപ്പോഡ് എസെൻഷ്യൽ ആണ്. പിന്നെന്ന് പറയുന്നത് സർവേറിനകത്ത് ഇപ്പം തന്നെ ആംഗിൾസിന്റെ വേരിയേഷൻ നോക്കുക, 0 to 90 degree ആണ്. ഇതൊരു ക്വാട്രൻഡൽ ബിയറിംഗ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, കോമ്പസ് എന്ന് പറയുന്നത് ഈ ടൈപ്പ് കോമ്പസ് എന്ന് പറഞ്ഞാൽ ക്വാട്രൻഡൽ ബിയറിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ 0 to 180 degree അല്ല 0 to 90 degree വേരിയേഷൻ ആണ് അവിടെ ഉണ്ടാകുന്നത്. സോ അതാണ് സർവേയർ കോമ്പസ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് കൗണ്ട് ഓർത്തിരിക്കുക, 15 minutes. അവിടെ എത്രയാന്ന് പറഞ്ഞാൽ പ്രിസ്മാറ്റിക്കിനകത്ത് 13 minutes ആയിരുന്നു പറഞ്ഞത്, സർവേയർ കോമ്പസിൽ വരുമ്പോൾ 15 minutes ആണ് അതിന്റെ ലീസ്റ്റ് കൗണ്ട്. ഇത്രയും കാര്യങ്ങൾ സർവേയർ കോമ്പസിനകത്ത് അറിഞ്ഞിരിക്കേണ്ടതാണ്. എഡ്ജ് ബാർ ടൈപ്പ് ആണ്, ഗ്രാജുവേഷൻ ഇറക്റ്റ് ആണ്, റീഡിംഗ് നമ്മൾ ടോപ്പ് ഓഫ് ക്ലാസ്സിൽ നിന്നാണ് എടുക്കുന്നത്. ഇവിടെ എസെൻഷ്യൽ ആയിട്ടൊരു കമ്പോണന്റ് ആണ് ട്രിപ്പോഡ് എന്ന് പറയുന്നത്. കോട്രംഗുലർ ബിയറിംഗ് സിസ്റ്റം ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ലീസ്റ്റ് കൗണ്ട് എന്ന് പറഞ്ഞാൽ 15 minutes ആണ്. സോ ഇത്രയാണ് സർവേയറിൽ ഓർത്തിരിക്കേണ്ടത്. സോ ഇനി നമുക്ക് ഡെസിഗ്നേഷൻ ഓഫ് ബിയറിങ്സ് നോക്കാം. രണ്ട് രീതിയിലാണ് ബിയറിങ്സിനെ നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. ഒന്നാണ് ഹോൾ സർക്കിൾ അല്ലെങ്കിൽ അസിമുത്തൽ സിസ്റ്റം എന്ന് പറയും. രണ്ട്, കോട്രൻഡൽ അല്ലെങ്കിൽ റെഡ്യൂസ്ഡ് ബിയറിംഗ് സിസ്റ്റം. ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ബിയറിങ്സിനെ ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. ഇനി ഓരോന്ന് വീതം നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആണ് ഹോൾ സർക്കിൾ ബിയറിംഗ് സിസ്റ്റം അല്ലെങ്കിൽ അസിമുത്തൽ സിസ്റ്റം. ഇതിന്റെ പ്രത്യേകത, ഒരു ലൈൻ്റെ ബിയറിംഗ് നമ്മൾ മെഷർ ചെയ്യുന്നത് മാഗ്നറ്റിക് നോർത്തിന് ക്ലോക്ക് വൈസ് ഡിറക്ഷനിലാണ്. മാഗ്നറ്റിക് നോർത്തിന് ക്ലോക്ക് വൈസ് ഡിറക്ഷനിലായിരിക്കും ആ സിസ്റ്റത്തിലെ ബിയറിംഗ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ വാല്യൂസ് 0 to 360 degree വേരി ചെയ്യുന്നത്. ഇത് പ്രിസ്മാറ്റിക് കോമ്പസിൽ ഈ ഒരു രീതി, ഈ ഒരു സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത, പ്രിസ്മാറ്റിക് കോമ്പസിനകത്ത് നമ്മൾ ബിയറിംഗ് വാല്യൂസ് 0 to 360 ഇടയിലായിരിക്കും നമുക്ക് വാല്യൂ കിട്ടുന്നത്. അപ്പൊ പ്രിസ്മാറ്റിക് കോമ്പസ് ഈസ് ഗ്രാജുവേറ്റഡ് ഓൺ ദിസ് സിസ്റ്റം ആണ്. സോ ഇത്ര ഓർത്തിരിക്കണം, നമ്മൾ ബിയറിംഗ് എടുക്കുന്നത് മാഗ്നറ്റിക് നോർത്തിന് ക്ലോക്ക് വൈസ് ആണ്, 0 to 360 degree വേരി ചെയ്യും. പ്രിസ്മാറ്റിക് കോമ്പസിൽ ഹോൾ സർക്കിൾ ബിയറിംഗ് സിസ്റ്റം ആണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് വൺ ആണ് കോട്രൻഡൽ ബിയറിംഗ് സിസ്റ്റം അല്ലെങ്കിൽ റെഡ്യൂസ്ഡ് സിസ്റ്റം. ഈ സിസ്റ്റത്തിനകത്ത് ലൈൻസ് ബിയറിംഗ് നമ്മൾ മെഷർ ചെയ്യുന്നത് ഈസ്റ്റ് വേർഡിലോ വെസ്റ്റ് വേർഡിലോ ആയിരിക്കും, ഫ്രം ദ റെഫറൻസ് ഓഫ് നോർത്ത് ഓർ സൗത്ത്. അപ്പം ബോത്ത് നോർത്തും സൗത്തും എന്ന് പറയുന്നത് എന്താണ്, ഒരു റെഫറൻസ് മെറിഡിയൻ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ലൈൻ്റെ പൊസിഷൻ എവിടെയാണോ ആ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ബിയറിങ്സ് എടുക്കുന്നതിൻ്റെ ഡയറക്ഷൻ പോകുന്നത്. അത് ക്ലോക്ക് വൈസ് ആകാം, ആൻറ്റി ക്ലോക്ക് വൈസ് ആകാം, ദാറ്റ് ഈസ് ഡിപ്പെൻഡ്സ് ഓൺ ദ പൊസിഷൻ ഓഫ് ലൈൻസ്. ഇനിയും ഈ ലൈനുകൾ ലേ ചെയ്യുന്നത് ക്വാഡ്രന്റ്സിനിടയിലായിരിക്കും. എക്സാമ്പിൾ, ഇപ്പം നോർത്ത് ഈസ്റ്റ്, നോർത്ത് വെസ്റ്റ്, സൗത്ത് വെസ്റ്റ്, സൗത്ത് ഈസ്റ്റ്, ഈ ക്വാഡ്രന്റുകൾക്ക് ഇടയിലായിരിക്കും എന്ത് ലൈൻ ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ബിയറിങ്സ് മെൻഷൻ ചെയ്യുന്നത് നമ്മൾ ഈ ക്വാഡ്രന്റ് സിസ്റ്റത്തിലായിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ എടുക്ക, സൗത്ത് 30 east, അങ്ങനെ ഒരു സിസ്റ്റം മെൻഷൻ ചെയ്യും. ക്വാഡ്രന്റ് സിസ്റ്റത്തിലാണ് അങ്ങനെ ഒരു മെൻഷനിങ് ഉള്ളത്. ക്വാഡ്രന്റ്സ് മെഷർ ചെയ്ത് ആ ഒരു മെൻഷൻ ചെയ്തിട്ടായിരിക്കും ആ വാല്യൂ, ആ ബിയറിംഗ് അവിടെ എഴുതുന്നത്. ഇനി ദോസ് ബിയറിങ്സ് ആർ ഒബ്സർവ്ഡ് ബൈ സർവേയർ കോമ്പസ്. സർവേയർ കോമ്പസിന്റെ പ്രത്യേകതയാണ് അവിടുത്തെ ക്വാഡ്രന്റ് സിസ്റ്റത്തിലാണ് വെച്ചാൽ 0 to 90 degree അതിൻ്റെ വാല്യൂസ് വേരി ചെയ്യുന്നത്. അപ്പം ഒരു ക്വാഡ്രന്റ് സിസ്റ്റത്തിനകത്തെ വേരിയേഷൻ തന്നെ 0 to 90 degree ആണെങ്കിൽ ആ സിസ്റ്റം ഓഫ് ബിയറിങ്സിനെ നമ്മൾ വേറെ പേരിൽ കൂടി അറിയപ്പെടും, റെഡ്യൂസ്ഡ് സിസ്റ്റം. അതിനെയാണ് റെഡ്യൂസ്ഡ് സിസ്റ്റം എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ലൈൻസ് ബിയറിങ്സ് നമ്മൾ എടുക്കുന്നത് ഈസ്റ്റ് വേർഡിലോ വെസ്റ്റ് വേർഡിലോ ആയിരുന്നു, ഫ്രം ദ റെഫറൻസ് ഓർ നോർത്ത് ഓർ സൗത്ത്. അതിൻ്റെ ബിയറിങ്സിന്റെ വാല്യൂ വേരി ചെയ്യുന്നത് 0 to 90 degree അത് നമ്മൾ മെൻഷൻ ചെയ്യുന്നത് ക്വാഡ്രന്റ് സിസ്റ്റം. ഇപ്പം എക്സാമ്പിൾ ആണ് സൗത്ത് 30 east, അങ്ങനെ മെൻഷൻ ചെയ്ത് ക്വാഡ്രന്റ് മെൻഷൻ ചെയ്തിട്ടായിരിക്കും ലൈനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇത് ഒബ്സർവ് ചെയ്യുന്നത് ബൈ സർവേയർ കോമ്പസിലാണ്. സോ ഇത്രയാണ് ക്വാഡ്രന്റ് ബിയറിംഗ് സിസ്റ്റം. സോ കോമ്പസ് സർവേയുടെ തിയറി ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കോമ്പസ് സർവേ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന രണ്ട് ഇക്വേഷൻസ് ഉണ്ട്. ആദ്യത്തെ ഇക്വേഷൻ ആണ് ട്രൂ ബിയറിംഗ് ഈസ് ഈക്വൽ ടു മാഗ്നറ്റിക് ബിയറിംഗ് പ്ലസ് ഓർ മൈനസ് ഡിക്ലിനേഷൻ. അതായത് ട്രൂ ബിയറിംഗ് എന്തായിരുന്നു?
ട്രൂ മെറിഡിയനും സർവേ ലൈനും മേക്ക് ചെയ്യുന്ന ഹൊറിസോണ്ടൽ ആംഗിളിനെ വിളിക്കുന്നതാണ് ട്രൂ ബിയറിംഗ്. മാഗ്നറ്റിക് ബിയറിംഗ് എന്ന് വെച്ചാൽ മാഗ്നറ്റിക് മെറിഡിയനും സർവേ ലൈനും മേക്ക് ചെയ്യുന്ന ഹൊറിസോണ്ടൽ ആംഗിൾ ആണ് മാഗ്നറ്റിക് ബിയറിംഗ് എന്ന് പറഞ്ഞാൽ ഡിക്ലിനേഷൻ. മാഗ്നറ്റിക് മെറിഡിയനും ട്രൂ മെറിഡിയനും മേക്ക് ചെയ്യുന്ന ഹൊറിസോണ്ടൽ ആംഗിൾ ആണ് ഡിക്ലിനേഷൻ. ഇനി ഡിക്ലിനേഷന്റെ വാല്യൂ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ആകുന്നത്. ഇപ്പം മാഗ്നറ്റിക് മെറിഡിയന് ട്രൂ മെറിഡിയന്റെ റൈറ്റിലോട്ടേക്കാണ്, അല്ല എങ്കിൽ നമ്മുടെ മെറിഡിയൻ ഈസ്റ്റ്വേർഡ് സൈഡിലേക്കാണ് ഡിക്ലൈൻ ചെയ്തിരിക്കുന്നതെങ്കിൽ ഡിക്ലിനേഷന്റെ വാല്യൂ നമ്മൾ പോസിറ്റീവായിട്ട് പോസിറ്റീവ് ഡിക്ലിനേഷൻ ആയിട്ടാണ് ആ കാൽക്കുലേഷനിൽ എടുക്കുന്നത്. അതേപോലെ ട്രൂ മെറിഡിയന്റെ ലെഫ്റ്റ് സൈഡിലാണ് മാഗ്നറ്റിക് മെറിഡിയൻ, അല്ലെങ്കിൽ വെസ്റ്റിലോട്ടേക്കാണ് അത് നീ നിൽക്കുന്നതെങ്കിൽ അതിനെ ആ ഒരു വാല്യൂ കാൽക്കുലേഷന്റെ സമയത്ത് ഡിക്ലിനേഷൻ നമ്മൾ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത ഇക്വേഷൻ ആണ് ബാക്ക് ബിയറിംഗ് ഈസ് ഈക്വൽ ടു ഫോർ ബിയറിംഗ് പ്ലസ് ഓർ മൈനസ് 180. ബാക്ക് ബിയറിംഗ് എന്ന് പറയുന്നത് ഫോർ ബിയറിംഗ് പ്ലസ് ഓർ മൈനസ് 180. അതിന്റെ കാൽക്കുലേഷനകത്ത് ബാക്ക് ബിയറിംഗ് ലെസ് ദാൻ 180 ആണ് എങ്കിൽ നമ്മൾ പോസിറ്റീവ് ആയിട്ടും ഫോർ ബിയറിംഗ് ഗ്രേറ്റർ ദാൻ 180 ആണ് എങ്കിൽ വാല്യൂ നെഗറ്റീവ് ആയിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് രണ്ടും പ്രോബ്ലം ആണ് ഇവിടെ കോമേഴ്സിൽ ചോദിക്കാൻ പറ്റുന്ന രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രോബ്ലം ഞാൻ ഇവിടെ ചെയ്യുന്നില്ല, നേരത്തെ എൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ പ്ലേലിസ്റ്റ് നോക്കുക. അതിനകത്ത് ഇത് റിലേറ്റഡ് ആയിട്ട് PSC എപ്പോഴും ആവർത്തിച്ച് ചോദിക്കാറുള്ളതാണ്. ഇത് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, കുറെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ നേരത്തെ എൻ്റെ പ്ലേലിസ്റ്റ് നോക്കുക, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം ചെയ്തിട്ടുള്ളതാണ്. സോ ഇത് ചെക്ക് ചെയ്താൽ മതി, മനസ്സിലാവും നിങ്ങൾക്ക്. ഇക്വേഷൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. കോമ്പസ് സർവേയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ആണ് ലോക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നത്. കോമ്പസ് സർവേയിലാണ് നമ്മൾ ഈ ലോക്കൽ അട്രാക്ഷൻ കാണാൻ പറ്റുന്നത്. ബിക്കോസ് കോമ്പസിനകത്ത് എന്തുണ്ട്, ഒരു മാഗ്നറ്റിക് നീഡിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. നിയർ ബൈ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാഗ്നറ്റിക് ഇൻഫ്ലുവൻസ് അട്രാക്ഷൻസ് വല്ലതും ഉണ്ടാകുന്നുവെങ്കിൽ കറക്റ്റ് മാഗ്നറ്റിക് നോർത്ത് ആ നീഡിലിന് പോയിന്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ അങ്ങനെ ഉണ്ടാകുന്ന ആ ഇറർ അത് ആ ബിയറിങ്സിനെ എന്ത് ചെയ്യും, എഫക്ട് ചെയ്യും. സോ അങ്ങനെ ഉണ്ടാകുന്ന ഇററിനെ വിളിക്കുന്ന പേരാണ് ലോക്കൽ അട്രാക്ഷൻ. സോ അതാണ് വിച്ച് പ്രിവെന്റ് ദ നീഡിൽ ഫ്രം പോയിന്റിങ് ടു ദ മാഗ്നറ്റിക് നോർത്ത് ഇൻ എ ഗിവൺ ലൊക്കാലിറ്റി. അപ്പൊ ആ ലൊക്കാലിറ്റിയിൽ ചില സോഴ്സുകളുടെ പ്രസൻസ് ആണ്, ലൈക്ക് മാഗ്നറ്റൈറ്റ് ഇൻ ഗ്രൗണ്ട്, വയർ ക്യാരിങ് ഇലക്ട്രിക് കറണ്ട്, സ്റ്റീൽ സ്ട്രക്ചേഴ്സ്, റെയിൽ റോഡ് റെയിൽസ്, അണ്ടർഗ്രൗണ്ട് അയൺ പൈപ്സ്, കീസ്, ചെയിന്, സ്റ്റീൽ ടേപ്സ്, ഇതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് ആ ഗ്രൗണ്ടിന് നിയർ ബൈ ആയിട്ടുണ്ടെങ്കിൽ അത് ലോക്കൽ അട്രാക്ഷന് കാരണമാവും. എന്നുവെച്ചാൽ ബിയറിങ്സ് നമുക്ക് കറക്റ്റ് കിട്ടത്തില്ല, മാഗ്നറ്റിക് നോർത്ത് കറക്റ്റ് പോയിന്റിങ് ചെയ്യത്തില്ല. ഇനി ഇതെങ്ങനെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും? ഡിറ്റക്ഷൻ ബൈ ഒബ്സർവിങ് ദ ഫോർ ആൻഡ് ബാക്ക് ബിയറിംഗ് ഓഫ് ഈച്ച് ലൈൻ ആൻഡ് ഫൈൻഡിങ് ഇറ്റ്സ് ഡിഫറൻസ്. നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞതേ ഉള്ളൂ, ഫോർ ബിയറിംഗ് പ്ലസ് ബാക്ക് ബിയർ ഫോർ സോറി ഫോർ ബിയറിംഗിൻ്റെയും ബാക്ക് ബിയറിംഗിൻ്റെയും ഡിഫറൻസ് ആണ് 180 degree എന്ന് പറഞ്ഞത്, അല്ലെ? ഫോർ ബിയറിംഗും ബാക്ക് ബിയറിംഗും തമ്മിലുള്ള ഡിഫറൻസ് ആണ് എന്ത്, 180 degree. ആ 180 degree കറക്റ്റ് കിട്ടത്തില്ല എങ്കിൽ അവിടെ എന്തുണ്ടെന്നാണ് അർത്ഥം? ഇഫ് ഹാവിങ് എ ലോക്കൽ അട്രാക്ഷൻ. കറക്റ്റ് നമ്മൾ ബാക്ക് ബിയറിംഗും ഫോർ ബിയറിംഗും തമ്മിലുള്ള ഡിഫറൻസ് എത്ര തന്നെ കിട്ടണം, 180 കിട്ടണം. 180 കിട്ടുവാണെങ്കിൽ ഇറ്റ് വിൽ ബി അവിടെ പ്രത്യേകിച്ച് ലോക്കൽ അട്രാക്ഷൻ്റെ പ്രസൻസ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യും, ഇവ തമ്മിലുള്ള ഡിഫറൻസ് 180 ആയിരിക്കത്തില്ല കിട്ടുന്നത്. ദാറ്റ്സ് എ ഡിറ്റൻഷൻ ചെയ്യുന്നത് അങ്ങനെയാണ്, ഇറ്റ്സ് ബൈ ഒബ്സർവിങ് ഫോർ ആൻഡ് ബാക്ക് ബിയറിംഗ് ഓഫ് എൻ ഈച്ച് ലൈൻ ആൻഡ് ഫൈൻഡിങ് ഇറ്റ്സ് ഡിഫറൻസ്. അത് 180 വരുന്നില്ല എങ്കിൽ ഇറ്റ്സ് എ ഇൻഫ്ലുവൻസ് ഓഫ് എ ലോക്കൽ അട്രാക്ഷൻ ഇൻ ദാറ്റ് ഏരിയ. സോ ഇത്രയേ ഉള്ളൂ ലോക്കൽ അട്രാക്ഷൻ. സോ ഇത്രയാണ് കോമ്പസ് സർവേ റിലേറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ തിയറി പോർഷൻസും. അതിനകത്ത് ഏറ്റവും അവസാനം പറഞ്ഞ ആ കാൽക്കുലേഷൻ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ്റെ സമയത്ത് അതിൻ്റെ പ്ലേലിസ്റ്റ് കറസ്പോണ്ടിങ് ആയിട്ട് ഈ പ്രോബ്ലംസ് എല്ലാം വർക്കൗട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾ അതിനകത്ത് ചെക്ക് ചെയ്താൽ മതി, കിട്ടും. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് KPSC. അത് റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു ഭാഗത്തു നിന്ന് പ്രോബ്ലം ചോദിക്കാറുള്ളതാണ്. സോ അത് മിസ് ചെയ്യരുത്. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.